നിൽക്കുകയാണ്. ആ വാർത്തയുടെ ആധാരം എന്ന് പറയുന്നത് കൊറക വേഷധാരിയായ പുതിയാപ്പിള ആ ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഒരിക്കലും ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച ഒരു പ്രവൃത്തിയല്ല ഈ സുഹൃത്തുക്കൾ ചെയ്തത് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ ഒരു തെറ്റ് പറ്റിപ്പോയി. ഒരിക്കൽ പോലും ഒരു സമുദായത്തെ അവഹേളിക്കാനോ, പ്രത്യേകിച്ച് ഹൈന്ദവ സഹോദരന്മാർക്ക് വലിയ രീതിയിലുള്ള അമർഷവും പ്രതിഷേധവും ആ വിഷയത്തിലുണ്ട് എന്ന ബോധ്യത്തിൽ തന്നെ സംസാരിക്കുകയാണ്. ആ കുടുംബത്തിനും അതേപോലെ തന്നെ പുതിയാപ്പിള അടക്കമുള്ള ആളുകൾക്കും ഇക്കാര്യത്തിൽ വലിയ വിഷമമുണ്ടായിട്ടുണ്ട്. അവരുടെ സുഹൃത്തുക്കൾ ചെയ്ത ഒരു ചെറിയ ഒരു കളി തമാശയായിരുന്നു. ആ തമാശ അത് വലിയ കാര്യമായി മാറി. നാട്ടിലൊക്കെ വലിയൊരു സമാധാന അന്തരീക്ഷത്തിന് പോലും ഭംഗം വരുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിയായിട്ട് അത് മാറി. ഒരിക്കലും നീതീകരിക്കാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയല്ല അവർ ചെയ്തതെന്നുള്ള കാര്യം അവർക്ക് തന്നെ ബോധ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് അവർ വളരെ തുറന്ന സമീപനത്തോടു കൂടി മുഴുവൻ കൊറക സമുദായ അംഗങ്ങളോടും ഹൈന്ദവ സഹോദരങ്ങളോടും മാപ്പ് അപേക്ഷിക്കുന്നത്. പ്രിയപ്പെട്ട പുതിയാപ്പിള തന്നെ നമ്മുടെ കൂടെയുണ്ട്, പറഞ്ഞോളൂ. ഇന്നലെ എന്ത് സംഭവിച്ചാന്നില്ലെങ്കിൽ ഞങ്ങൾ ഇന്നലെ ചങ്ങായിമാരായിട്ട് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ വൈഫ് ഹൗസിലേക്ക് അവരെല്ലാവരും വന്നു. ഞങ്ങൾ ഒരു എൻജോയ്മെൻറ്റ് വേണ്ടിയിട്ടാണ് അങ്ങനെല്ലാം ആക്കിയത്. ഒരിക്കലും വീഡിയോ വൈറലാവുന്ന അല്ല, പിന്നെ ഒരു കൊറക സമുദായത്തിന് അല്ല മുസ്ലിം സമുദായത്തിന് ആരെയും കളിയാക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തതല്ല അത്. പിന്നെ ഞങ്ങൾ ഒരു ചങ്ങായിമാരെല്ലാം എൻജോയ് ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങളൊരു തമാശ രൂപേണ ചെയ്തതാണ്. പക്ഷെ അത് വലിയ രീതിയിൽ മറ്റുള്ളവർ ഏറ്റെടുക്കുകയും അത് നാട്ടിൽ ഒരു സമാധാന ഭംഗം വരെ ഉണ്ടാക്കുകയും വലിയ ക്രമസമാധാന പ്രശ്നം വരെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിനും ഒക്കെ ഖേദമുണ്ട്. എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു. ആ സമുദായ അംഗങ്ങളോട് മുഴുവൻ ആളുകളോടും നിങ്ങൾ മാപ്പ് ചോദിക്കണം. കാരണം ഇത് ഒരിക്കലും നമ്മുടെ സമൂഹത്തിൽ ചേർന്ന യോജിച്ച ഒരു പ്രവൃത്തിയല്ല. മുസ്ലിം സമുദായത്തോടും ഹൈന്ദവ സമുദായത്തിനോടും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഈ മേലാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ആര് ചെയ്താലും നിങ്ങൾ അതിനെ നിരുത്സാഹപ്പെടുത്താം. അതിനൊരിക്കലും നിങ്ങൾ പ്രകീർത്തിച്ച് സംസാരിക്കാൻ വേണ്ടി പാടില്ല. ഇത്തരം ഒരു സംഭവം ഇത് മുമ്പും ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് അവസാനത്തെ ഒരു സംഭവമായി മാറണം. ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ അംഗീകരിക്കാനും പാടില്ല. തീർച്ചയായിട്ടും ഇനി ഞങ്ങളുടെ ഭാഗത്ത് ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ല. ഞങ്ങൾ ചെയ്തതിന് ഞാൻ മാപ്പ് ചോദിക്കുന്ന എല്ലാവരോടും. പിന്നെ ഞാനും മാപ്പ് ചോദിക്കുന്നു. ഓക്കെ, ശരി. തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട കൊറക സമുദായത്തിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഇന്ന് മാർച്ച് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മുഴുവൻ ആളുകളോടും ക്ഷമാപണം, നമ്മുടെ നാടിന് വേണ്ടി ഈ സുഹൃത്തുക്കൾക്ക് വേണ്ടി മാപ്പ് ചോദിക്കുകയാണ്, ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ നല്ല മനസ്സിന് ഉടമകളാണ്. ഒരു കാര്യം അത് പർവ്വതീകരിച്ച് കാണിച്ച് അതിനൊരു പ്രശ്നത്തിലേക്ക് നിങ്ങൾ വഴിതിരിച്ച് വിടാതെ നമ്മുടെ നാട്ടിലൊരു സമാധാന അന്തരീക്ഷം തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകാത്ത രീതിയിൽ നിങ്ങൾ എല്ലാവരും